ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു മെഹ്നൂർ വേൾഡ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഹൗസ് ഫാം ടൂറുമായിട്ടാണ്. അങ്ങനെ വലിയ രീതിയിലൊന്നുമില്ല. ഞങ്ങളെല്ലാവരും കൂടെ ഇന്ന് ഞങ്ങളുടെ ഒരു കസിൻ്റെ വീട്ടിൽ പോവാണ്. അവിടെ കുറച്ച് പെറ്റ്സൊക്കെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവരവിടെ വിൽപ്പനയുമുണ്ട്. അപ്പോൾ നമുക്ക് അവിടത്തേക്ക് പോവാം. അപ്പോൾ എല്ലാവരും പോവാണ്, മാസ്കൊക്കെ ഇട്ട് എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കി നമുക്ക് അവിടെ എത്തിയിട്ട് അവിടുത്തെ വിശേഷം കാണിച്ചു തരാം. ഇവിടെ നല്ല പൂച്ചേനെ കാണിച്ചു തരാം. എത്ര കുട്ടികളുണ്ട്? 4 കുട്ടികൾ. ഇതെന്തിനാ കൂടടിച്ച് വെച്ചേ? പൂച്ചക്കൂടൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ പൂച്ചക്കുട്ടികളെ ഓരോന്നിലാക്കി ഇടാൻ വേണ്ടിയിട്ട്. എന്താടാ ശിരോയ? കൂട്ടിലുണ്ട് ഇതോ ഇതോ അതൊക്കെ വേണ്ടിയൊന്നില്ല. ഇതിന് കൊമ്പുണ്ട് അല്ലേ? നല്ല വലിപ്പുണ്ട് ആട്. അത് മാറ്റി ടപ്പ് കൊടുക്കേ, എല്ലാം കൊടുക്കേ. ഭാവിക്ക് എടുത്ത് നോക്ക്. ഇത് 3 മാസത്തെ ആടാ. ആടിന്റെ വയറ്റൊന്നും എടുത്തോണ്ട് വരും. പാടിനെല്ലാം കണ്ട് കുട്ടികളൊക്കെ ഭയങ്കര ബഹളം തന്നെ. എല്ലാവർക്കും നല്ലൊരു എൻജോയ്മെൻറ്റാണ്. ഇനി നമുക്ക് അവിടെ ഉള്ള കുറച്ച് മീനുകളെ കാണാം, ഗപ്പീസിന്. ഇതെന്ത് മീനാ മോനെ? ഓസ്കാർ. ഒന്നുള്ളൂ? ഗോൾഡൻ കപ്പി. ഇവിടെ ഗോൾഡൻ കപ്പി. ഭയങ്കര സെറ്റപ്പ് ആക്കിയിട്ട് നിങ്ങൾ വിൽക്കുന്നുണ്ടാ? വിൽപ്പന ഉണ്ടാ കപ്പീസ്? എത്രയാ ജോഡിക്ക്? എത്രയാ? അത് ഷീറ്റ് അടിച്ചിട്ടല്ലേ?
ഇത് എ ഫോറാ ഗപ്പിയല്ലേ ആട് വരുന്നേ എങ്ങനെ നിങ്ങള് മൊയിൻ ഉണ്ടാക്കുന്നത്? ഒരു ബക്കറ്റില് വെള്ളം നിറച്ചിട്ട് അതിൽ ഈസ്റ്റ് കലക്കി പറഞ്ഞ് അതിൽ ലേശം മൊയിനിട്ട് കൊടുക്കുക. പിന്നെ അത് നിറഞ്ഞു വരും. എത്ര ദിവസം എടുക്കും? മണിക്കൂറിന് നിറയും. ശരി. ഇതിപ്പോ നിങ്ങൾ കലക്കി വെച്ചതാ? ഡേട്ടനില്ല ഇവിടെ? പുതിയ ഷോപ്പ് വന്നെങ്കിൽ അടുക്ക കേൾക്കുന്നുണ്ട്. ഇതിലൊന്നും ഇല്ലല്ലോ മീന്. ഞാൻ ഉണ്ടാക്കിയതാ. ഇതെന്തെങ്ങനെ വെച്ചേ? വേറെ തന്നെ കുട്ടികള് ഇറങ്ങും. ബ്രീഡായല്ലേ കുട്ടികള്? ഇത് ബ്രീഡായി കഴിഞ്ഞാ നെറ്റിന്റെ ഉള്ളിൽ കൂടെ കുട്ടികൾ അങ്ങ് ഇറങ്ങുമായിരിക്കും അല്ലേ? ഇതേതിന്റെ കുട്ടിയാ? അതിന്റെ റേറ്റ് എത്രയാ? മോസ്കോ ബ്ലൂ 150. അപ്പോൾ ഞങ്ങൾ എല്ലാം കണ്ടു, ഇവിടുത്തെ പെറ്റ്സിനൊക്കെ കണ്ടു. അപ്പോൾ ഇവർ വിൽപ്പനയും നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇവരുടെ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവരുമായി ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ എന്നും പറയുന്നത് പോലെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്തുള്ള ചെറിയ ബട്ടൺ അങ്ങ് ബൈ ബൈ.